ഈ അകൽച്ച എന്നെ വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. ഈ മൗനം എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. നിന്റെ ഈ ഓർമ്മകൾ എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്താൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്നാലൊന്നും സാരമില്ല, നീ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടല്ലോ, എനിക്കത് മതി. എല്ലാം കൈവിട്ടു പോവുകയാണെന്നറിഞ്ഞിട്ടും ഞാൻ പിടിച്ചു നിൽക്കുന്നത് നീ തന്നിരുന്ന ഓർമ്മയിലാണ്, സ്നേഹത്തിൽ ചാലിച്ച വിശ്വാസത്തിലാണ്. ആരും കാണാതെ ഒന്ന് ഉറക്കെ പൊട്ടിക്കരയണമെന്നുണ്ട്. അപ്പോൾ എൻ്റെ കണ്ണുകൾ കലങ്ങിയേക്കാം, കണ്ണുനീർ ചാലിട്ടൊഴുകിയേക്കാം. എന്നിരുന്നാലും അവസാനം എൻ്റെ മനസ്സൊന്ന് തെളിയുമല്ലോ. പക്ഷേ മനസ്സറിഞ്ഞ് ഒന്ന് ഓർത്ത് പൊട്ടിക്കരയാൻ പോലും എനിക്കിന്ന് കഴിയുന്നില്ല. അതിനുള്ള ഒരിടം പോലും ഇല്ല. എൻ്റെ ചുറ്റിനും ആളുണ്ട്, എന്നാലും ഞാനിന്ന് ഏകയാണ്. അതല്ലേലും ക്ലോക്കാണേലും മനുഷ്യനാണേലും ഓടുമ്പോൾ മാത്രമേ വിലയുണ്ടാവൂ. ഓട്ടം നിന്നാൽ ഇവ രണ്ടും ഒരു ബാധ്യതയാണല്ലോ, അല്ലേ? ഇപ്പോൾ ഞാൻ നിനക്കൊരു ബാധ്യതയാണെന്ന് എനിക്ക് മനസ്സിലായി. ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു പോയി. എങ്കിലും ആരുടെയും കാലു പിടിക്കരുതെന്നും ആരുടെ മുന്നിലും തല കുനിക്കരുതെന്നും എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. തല ഉയർത്തിപ്പിടിച്ച് നിന്നോടൊപ്പമേ ജീവിക്കൂ എന്നുള്ള എൻ്റെ വാശിയെ ഇല്ലായ്മ ചെയ്യാൻ നീ എടുത്ത റിസ്ക് ഇന്നെനിക്ക് നന്നായി മനസ്സിലാകുന്നുണ്ട്. എൻ്റെ അടുത്തിരിക്കുമ്പോഴും നീ എന്നോട് കാണിച്ചിരുന്ന അകൽച്ചയുടെ ഫീല് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. നീ മാറ്റി നിർത്തി അകലം കൂട്ടിയപ്പോഴും എൻ്റെ മനസ്സ് നിന്നോടടുത്തായിരുന്നത് നിനക്ക് കാണാൻ കഴിഞ്ഞില്ല. എടോ, അകലവും അടുപ്പവും ഒക്കെ നിശ്ചയിക്കുന്നത് നമ്മുടെ മനസ്സല്ലേ? നിനക്ക് ഞാനൊരു വലിയ ശല്യമായിരുന്നുല്ലേ? എപ്പോഴും പരാതിയും പരിഭവവും ഒക്കെ പറയുന്ന ഒരാൾ. എടോ, ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നത് കൊണ്ടായിരുന്നു. ആത്മാവിൻ്റെ ആഴത്തിലായിരുന്നു നീ പതിഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് നീ എന്നിൽ നിന്ന് അകലുമ്പോഴെല്ലാം ഒരു വലിയ വേദന എനിക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാവാം ഞാനിങ്ങനെ പരാതി പറഞ്ഞത്. നിന്നെ എനിക്ക് വേണമായിരുന്നു, പക്ഷെ നിനക്ക് എന്നെ വേണ്ടായിരുന്നെന്നും എല്ലാം അഭിനയമായിരുന്നെന്നും ഞാൻ വളരെ വൈകിയാണ് അറിഞ്ഞത്. നീ ചെയ്യുന്നതും കാണിക്കുന്നതുമെല്ലാം ഞാൻ തമാശയായിട്ടേ കണ്ടിരുന്നുള്ളൂ. പക്ഷേ നീ അതിസൂത്രമായി പ്ലാൻ ചെയ്യുകയായിരുന്നെന്ന് എനിക്കറിഞ്ഞിരുന്നില്ല. നിന്റെ മുന്നിൽ ഈ പൊട്ടിപ്പെണ്ണ് തോറ്റുപോയി. നീ സ്വാർത്ഥ നേട്ടങ്ങളിൽ സന്തോഷിക്കുമ്പോഴും സ്വയം നശിച്ചാലും തോറ്റുകൊടുക്കുന്നില്ല. നിന്റെ മനോഭാവവും ഒക്കെ നമ്മുടെ ലൈഫിനു വേണ്ടിയാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. മറ്റുള്ളവരെ പുറ്റിച്ച് നീ സംസാരിക്കുമ്പോൾ ഞാൻ നിനക്ക് എല്ലാ കാര്യങ്ങളിലും വലിയ അറിവുള്ളയാളാണെന്ന് വിചാരിച്ചു. പിന്നീട് നീ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോൾ, നിന്നെ തോൽപ്പിച്ചവരോടുള്ള പക നീ കൊണ്ടു നടന്നപ്പോൾ, നിന്റെ ഇഷ്ടം മാത്രം നോക്കി കാര്യങ്ങൾ ചെയ്തപ്പോഴെങ്കിലും നീ ഒരഹങ്കാരിയാണെന്ന് ഞാൻ തിരിച്ചറിയണമായിരുന്നു. അപ്പോഴും ഞാൻ നിന്നെ അന്ധമായി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും മാത്രം ചെയ്തു പോന്നു. അതിനുള്ള കാരണം നീ പറഞ്ഞ ഈ വാക്കുകളായിരുന്നു. എടി, ഞാൻ ഈ കാണിക്കുന്ന വാശിയും വൈരാഗ്യവും തന്നിഷ്ടവുമെല്ലാം നമുക്ക് വേണ്ടിയാണ് എന്ന് ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് വ്യക്തമാകും. ഇത് കേട്ട് ഞാൻ എത്രയെത്ര സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി. മലയിളകി വന്നാലും ആകാശം അടർന്നു വീണാലും നിന്റെ ഈ പ്രണയിനിയെ നീ നെഞ്ചോട് ചേർക്കുമെന്ന് ഞാൻ അഹങ്കരിച്ചു. നീ എന്നാൽ എനിക്കെല്ലാമെല്ലാമായിരുന്നു. സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ലാളനയുടെ, ശാസിക്കലിൻ്റെ, പിണക്കത്തിൻ്റെ, ഇണക്കങ്ങളുടെ, അതിലൊക്കെയുപരി എൻ്റേതെന്ന, എൻ്റെ സ്വന്തമെന്ന, എൻ്റെ മാത്രമെന്ന സ്വകാര്യ അഹങ്കാരത്തിൻ്റെ ആൾരൂപം നിങ്ങളില്ലാതെ എനിക്കൊട്ടും പറ്റില്ല എന്നാക്കി. നിങ്ങൾ പറയുന്ന എന്തും കണ്ണടച്ചു വിശ്വസിച്ച എന്നെ, നിങ്ങളുടെ വിളിയോ മെസ്സേജോ കാണാതിരുന്നാൽ വിഭ്രാന്തിയുടെ വക്കിലാകുന്ന എന്നെ എന്തിനിങ്ങനെ ഒറ്റപ്പെടുത്തി? നിങ്ങൾ ഓർക്കുന്നുണ്ടോ?